നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് 2024 കേരളത്തിൽ നിന്നും 5 ലേറെ എംപിമാരെ ലോക്സഭയിൽ എത്തിക്കാൻ പദ്ധതിയൊരുക്കി ബിജെപി. താമര ചിഹ്നത്തിൽ തന്നെ മത്സരിച്ച് ബിജെപിയുടെ മുൻനിര നേതാക്കളെ പാർലമെന്റിൽ എത്തിക്കാനാണ് ബിജെപി ഉന്നമിടുന്നത്. ഇതിനായി കേന്ദ്രമന്ത്രിമാർക്കാണ് ഓരോ പാർലമെന്റ് മണ്ഡലങ്ങളുടെയും ചുമതല ബിജെപി നൽകിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാ സീറ്റുകളുടെ മേൽനോട്ടമാണ് ബിജെപി കേന്ദ്രമന്ത്രിമാരെ ഏൽപ്പിച്ചത്. ബിജെപി 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായാണ് ഇത്. കേരളത്തിലെ 6 മണ്ഡലങ്ങളിലാണ് ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. പത്തനംതിട്ട, പാലക്കാട്, തൃശൂർ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, മാവേലിക്കര എന്നീ മണ്ഡലങ്ങളിലാണ് കേരളത്തിൽ ബിജെപി ശ്രദ്ധ കൊടുക്കുന്നത്. കാസർഗോഡ് ഈ പട്ടികയിലില്ല. പ്രവാസ് കാര്യക്രമം എന്ന പേരിൽ മന്ത്രിമാർ മാസത്തിൽ 2 ദിവസം കേരളം, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്ര, പുതുച്ചേരി, കർണാടക സംസ്ഥാനങ്ങളിലുണ്ടാകും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് തിരുവനന്തപുരത്തിന്റെ ചുമതല. വി മുരളീധരൻ, ശോഭ കാരന്തലാജെ, ഭഗവത് ഖുബെ, അശ്വിനി കുമാർ ചൗബെ എന്നിവരാണ് ചുമതലയുള്ള മറ്റു മന്ത്രിമാർ. മാവേലിക്കരയുടേത് അടുത്ത ദിവസം തീരുമാനിക്കും. വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കാനും സാധ്യതയുണ്ട്. തൃശൂരിലും തിരുവനന്തപുരത്തും സുരേഷ് ഗോപിയെ പരിഗണിക്കും. കെ സുരേന്ദ്രനും മത്സരിക്കേണ്ടി വരും. സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ മത്സരിക്കാനാണ് സാധ്യത. പാലക്കാട്ട് സന്ദീപ് വാര്യർ അടക്കമുള്ളവരെ പരിഗണിക്കും. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിപ്പിക്കാനും തിരുവനന്തപുരത്ത് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ എത്തിക്കാനുമാണ് നീക്കം. തിരുവനന്തപുരത്ത് രാജഗോപാലും കുമ്മനവും നേരത്തെ 2ാം സ്ഥാനത്ത് എത്തിയതാണ്. ശശി തരൂരിനെ തോൽപ്പിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് വരുമെന്നാണ് സൂചന. പൊതുസമ്മതത്തിന്റെ കാര്യത്തിൽ ബിജെപി ദേശീയ നേതൃത്വത്തിന് ഏകദേശ ധാരണയുണ്ട്. തെരഞ്ഞെടുപ്പിൽ തൊട്ടുമുമ്പ് മാത്രമേ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയിൽ അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. തിരുവനന്തപുരത്ത് സുരേഷ് ഗോപി മത്സരിച്ചാൽ ജയം ഉറപ്പാണെന്ന റിപ്പോർട്ടും കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് തിരുവനന്തപുരത്തെ ചുമതല നൽകുന്നതും നിർണായകമാണ്. തിരുവനന്തപുരം ജില്ലയിലെ 2ാം മണ്ഡലമാണ് ആറ്റിങ്ങൽ. തിരുവനന്തപുരത്തെ കാര്യങ്ങൾ കേന്ദ്ര ദേശീയകാര്യമന്ത്രി ജയശങ്കർ നോക്കുമ്പോൾ ആറ്റിങ്ങലിൽ വിദേശകാര്യ സഹമന്ത്രി മുരളീധരനാണ് ചുമതലയെന്നതും ശ്രദ്ധേയമാണ്. സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് മത്സരിച്ചാൽ തൃശൂരിൽ എം ടി രമേശ് നോട്ടമിടുന്നുണ്ട്. ഓ രാജഗോപാൽ ഇത്തവണ മത്സര രംഗത്തുണ്ടാകില്ല. പ്രായാധിക്യമാണ് രാജഗോപാലിനെ പരിഗണിക്കാത്തതിന് കാരണം. തന്നെ ഇനി മത്സരത്തിന് നിർബന്ധിക്കരുതെന്ന് രാജഗോപാലും ബിജെപി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തും തൃശൂരിലും ആറ്റിങ്ങലിലും മികച്ച സാധ്യതയുണ്ടെന്നാണ് ബിജെപി സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ 6 മണ്ഡലങ്ങളിലാകും തീപാർ മത്സരം ബിജെപി നടത്തുക. മണ്ഡലത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറിമാരായ സി കൃഷ്ണകുമാർ, എം ടി രമേശ്, ജോർജ് കുര്യൻ, കെ പി സുധീർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ്, മേഖലാ പ്രസിഡന്റ് എ സോമൻ എന്നിവർക്കാണ് സംഘടനാ ചുമതല. കേരളത്തിനും തമിഴ്നാട്ടിനും കൂടുതൽ പ്രാധാന്യം നൽകുന്ന തരത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ മുന്നൊരുക്കങ്ങൾ. ഉത്തരേന്ത്യയിലും നോർത്ത് ഈസ്റ്റിലും ചില സീറ്റുകൾ കുറയും. അത് ദക്ഷിണേന്ത്യയിൽ നികത്താനാണ് നീക്കം. തമിഴ്നാട്ടിൽ 20 സീറ്റുകളിൽ ഊന്നിയാണ് നീക്കം. സർക്കാരിന്റെ അഴിമതി പരമാവധി പുറത്തു കൊണ്ടുവരാനും പൊതുസമ്മതത്തെ തിരഞ്ഞെടുപ്പിൽ അവതരിപ്പിക്കാനുമാണ് തീരുമാനം. സംസ്ഥാന പ്രസിഡന്റും മുൻ IPS ഉദ്യോഗസ്ഥനുമായ കെ അണ്ണാമലയുടെ നേതൃത്വം തമിഴ്നാട്ടിൽ പൊതുസമിതി വർദ്ധിപ്പിച്ചുവെന്നാണ് വിലയിരുത്തൽ. തെലങ്കാനയിൽ പാർട്ടി 2ാം സ്ഥാനത്തുള്ള മണ്ഡലങ്ങളിലാണ് മുൻഗണനാ പട്ടികയിലുള്ളത്. ആന്ധ്രയിൽ ഭരണത്തിന് പുറത്തുള്ളവരുമായി സഖ്യത്തിനാണ് ശ്രമം. BJP ഭരിക്കുന്ന കർണാടകയിലും പുതുച്ചേരിയിലും കൂടുതൽ സീറ്റുകൾ നേടാനാകുമെന്നാണ് വിശ്വാസം. വെബ് ഡെസ്ക്, തത്തുമയി ന്യൂസ്.